നിരന്തരം പരീക്ഷണങ്ങളും വിക്ഷേപണങ്ങളും നടക്കുന്ന ബഹിരാകാശം മാലിന്യങ്ങൾ കൊണ്ട് നിറയുന്നു എന്ന കണക്കൂട്ടൽ വരുന്നു. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ജപ്പാനിലെ ശാസ്ത്രജ്ഞർ. പരിസ്ഥിതി സൗഹൃദമായ തടി കൊണ്ട് നിർമ്മിച്ച ലിഗ്നോസാറ്റ് എന്ന കൃത്രിമ ഉപഗ്രഹം ബഹിരാകാശ മലിനീകരണം കുറയ്ക്കുന്നതിൻ്റെ ആദ്യ ചുവടുവയ്പ് എന്നാണ് കണക്കാക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ചവറുകൂനിയാണ് ബഹിരാകാശമെന്ന് 2023 നാസ അഭിപ്രായപ്പെട്ടിരുന്നു. 10,000 മെട്രിക് ടണ്ണിലധികമാണ് ബഹിരാകാശത്തെ ഇപ്പോഴുള്ള മാലിന്യ കൂമ്പാരം. ഇതിന് പരിഹാരം കാണാനാണ് പുതിയ മാർഗം കണ്ടെത്തിയത്. ചെമ്പകത്തിന്റെ വർഗത്തിൽപ്പെടുന്ന മഗ്നോളിയ മരത്തിന്റെ തടി ഉപയോഗിച്ച് ജാപ്പനീസ് ശാസ്ത്രജ്ഞർ ഒരു കൃത്രിമ ഉപഗ്രഹം നിർമ്മിച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിരവധി പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയാണ് ഈ തടി തെരഞ്ഞെടുത്തത്. ഈ വർഷം തന്നെ അമേരിക്കയുടെ സഹായത്തോടെ ലിഗ്നോസാറ്റ് വിക്ഷേപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ക്യോട്ടോ സർവകലാശാലയും സുമിമോട്ടോ ഫോറസ്ട്രിയും സംയുക്തമായാണ് നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ ജീർണിക്കുന്ന ലിഗ്നോസാറ്റ് വികസിപ്പിച്ചത്. സൂക്ഷ്മജീവികളുടെ സാന്നിധ്യമില്ലാത്തതിനാൽ ബഹിരാകാശത്ത് തടിക്ക് കൂടുതൽ ആയുസ് നൽകുന്നുണ്ട്. പ്രവർത്തനരഹിതമായ ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കണികകൾ രൂക്ഷമായ മലിനീകരണത്തിനും ഓസോൺ പാളിയിൽ വലിയ വിള്ളലുകൾ വീഴ്ത്തുന്നതിനും കാരണമാകുന്നു. 6 പ്രവർത്തന കാലാവധിയുള്ള ലിഗ്നോസാറ്റിന്റെ വിക്ഷേപണം വിജയിച്ചാൽ ബഹിരാകാശ രംഗത്ത് പുതിയൊരു വിപ്ലവം പ്രതീക്ഷിക്കാം. Research Desk 24.